അപ്പം ഗൈസ് ഇതാ കേട്ടോ നമ്മുടെ ഓയില്. ഇപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി പൊട്ടിച്ച് കാണിക്കാം. ഇത് 500 രൂപയാണ്. ഇത് പിടിച്ചോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഓണമൊക്കെ ആയിട്ട് കൈയൊക്കെ മുറിച്ച്, കൈ കാണിച്ചേടാ കണ്ടോ, കൈയൊക്കെ മുറിച്ച് ഈ വിരലൊക്കെ ഓടിച്ചു വെച്ചേക്കും കേട്ടോ. ഇത് എന്താണ് മോനെ, വാ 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 വാ, ഭയങ്കര പണിയാണല്ലോ. ഏത് സാധനം? ഹലോ, ഫൈൻ ഫൈൻ ഫൈൻ. ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ് എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനും ഇത്രയും ദിവസം കുറച്ചൊക്കെ അടിച്ച് പൊളിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒന്നും വീഡിയോ നമ്മൾ എടുത്തില്ല, കാരണം അത് കൂടുതലും കാറയിലായിരുന്നു. പിന്നെ വീട്ടിലൊക്കെ പോസ്റ്റായിരുന്നു. ഇവിടെ അല്ല, നമ്മൾ തിരുവനന്തപുരത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത്രയും ദിവസം വീഡിയോ വരാഞ്ഞത്. ഗൈസ് ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. അതായത് ഓയിൽ ചേഞ്ച്. ഇപ്പം വണ്ടി എടുത്തിട്ട് ഇപ്പം 3-4 ദിവസമായിട്ടോ. അപ്പോൾ അതുകൊണ്ട് മൊത്തം ചെളിയും പൊടിയും ഒക്കെ ആയിട്ടിരിക്കുക. വണ്ടി കഴുകാൻ സമയം കിട്ടിയില്ല. നമ്മൾ പോയിട്ട് ഇന്നലെയാണ് വന്നത്. പിന്നെ ഇന്നാണ് വണ്ടി ഒന്ന് എടുക്കുന്നത് തന്നെ. ഇത് എത്ര ദിവസമായിരുന്നു വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ചിട്ട്. അപ്പോൾ സർവീസ് ചെയ്യണം. കാരണം നമ്മൾ കഴിഞ്ഞ തവണ സർവീസ് ചെയ്തിട്ട് ഇപ്പം ഇതുണ്ടോ 2700 കിലോമീറ്ററായി. സാധാരണ 2500-ലാണ് ചെയ്യേണ്ടത്. പക്ഷേ ചില പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിൻ്റെ ഓയിൽ സർവീസ്, പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ വണ്ടിയും കൂടെ ഒന്നുകൊണ്ട് സർവീസ് ചെയ്യിക്കണം, ഫുള്ള് വാട്ടർ സർവീസ്. അത് കഴിഞ്ഞ് പിന്നെ 2-3 സ്ഥലത്തും കൂടെ പോകണം. അതും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പം ഗൈസ് നമ്മൾ വണ്ടി സർവീസ് ചെയ്യാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുന്നത്, ഫസ്റ്റ് പോയി ഓയിൽ വാങ്ങിക്കണം. അതായത് തൂക്കാലം ചെന്നിട്ട് നമ്മുടെ ഓയിൽ വാങ്ങിക്കണം. ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ വാൽവിളി എന്ന് പറയുന്ന ഓയിലാണ്. നിങ്ങൾ കഴിഞ്ഞ നമ്മുടെ ഓയിൽ സർവീസ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു ഓയിൽ തന്നെയാണ് നമ്മൾ ഈ തവണ യൂസ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ആ ഓയിൽ അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ്, നല്ല വലിയ കുഴപ്പമില്ലാത്ത ഓയിലും കൂടെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഓയിൽ തന്നെ വാങ്ങിക്കാമെന്ന് വെച്ചത്. പിന്നെ അതുകൂടാതെ ഓയിൽ ഫിൽറ്റർ നമ്മളിപ്പോൾ മാറുന്നില്ല. കാരണം ഇവിടെ ഒന്നാമത്തെ കേസ് ഇതിൻ്റെ ഓയിൽ ഫിൽറ്റർ കിട്ടത്തില്ല. പിന്നെ ഇവിടുന്ന് കട്ടപ്പന പോകണം. അപ്പോൾ ഓയിൽ ഫിൽറ്റർ നമുക്കൊരു 5000 ആ ഒരു റേഞ്ച് മാറിയാൽ മതി, കുഴപ്പമില്ല. കാരണം 2500 കിലോമീറ്റർ കഴിഞ്ഞ തവണ ഓയിൽ സർവീസ് ചെയ്തപ്പോൾ മാറിയുള്ളൂ, പക്ഷേ ഓടിയുള്ളൂ. അതായത് നമ്മുടെ ഓയിൽ ഫിൽറ്ററെല്ലാം മാറിയിട്ട് ഒരു 5000 കിലോമീറ്ററൊക്കെ കുഴപ്പമില്ലാതെ നമുക്ക് പോവാം. അപ്പോൾ പിന്നെയെന്ന് പറയുന്നത്, ഓയിൽ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് മാറണോ അതോ വർക്ക്ഷോപ്പിൽ തന്നെ മാറണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. അതായത് കടയിൽ പോയി ഫസ്റ്റ് ഓയിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പ് തുറന്നിട്ടൊന്ന് നോക്കാം. അതായത് അത് നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമുക്ക് അവിടുത്തെ അവനെ നിങ്ങൾക്ക് പരിചയം കാണാൻ വഴിയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് പോകുമ്പോൾ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. നമ്മുടെ ബാക്കി വണ്ടിയുടെ ഏറെക്കുറെ പണിയൊക്കെ തന്നെ, എയർ ഫിൽറ്ററെല്ലാം നമ്മൾ മാറിയതാണ്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല. ഇനിയിപ്പം ടയറും പിന്നെ ചെയിൻ സോക്കറ്റും അത്യാവശ്യം ഡെഡ് ആവാറായി. ഇനിയിപ്പോൾ ചെയിൻ സോക്കറ്റും കൂടെ പതുക്കെ മാറണം, അത് ടയറും ഒന്ന് മാറണം. അപ്പോൾ ഓക്കെ, നമുക്കിനിയിപ്പം കടയിൽ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ തൂക്കുവാലം വന്നു. നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് അവനെ പൊക്കി കേട്ടോ. അതെ, ഇവിടെ നിന്നാണ് ഓയിൽ വാങ്ങിക്കുന്നത്. ഇറങ്ങടാ പോ അങ്ങോട്ട് പോക്കോ, വരിക. ഈ ഒരു കടയിൽ നിന്നാണ് ഓയിൽ വാങ്ങിക്കുന്നത്. ശരത്തേ, അതാ 5 പോവാടാ.
അപ്പം കാശ് ഇതാ കേട്ടോ നമ്മുടെ ഓയില്. ഇപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി പൊട്ടിച്ച് കാണിക്കാം. ഇത് 500 രൂപയാണ്. ഇത് പിടിച്ചോ. കയറ് കയറ്. ഇനിയിപ്പോൾ നേരെ വർക്ക്ഷോപ്പിൽ പോകുന്നു, ഓയിൽ മാറുന്നു. അതിനിപ്പോൾ നേരെ വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഓയിൽ ഇവിടെ ഊറ്റി വെച്ചു കേട്ടോ. അവൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇവിടെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇവനാട്ടോ നമ്മുടെ ഓയിൽ പറഞ്ഞത് അഖില്. ഹായ് പറഞ്ഞാ. ഹായ് ഒന്നൂടെ അവനെ കൊണ്ട് കുറച്ച് ഹായ് പറയിപ്പിച്ചു. അവനവിടെ പോയി ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പ്. അപ്പോൾ ഇവിടെ വന്നാണ് നമ്മൾ മെയിനായിട്ട് പണിയൊക്കെ ചെയ്യാറ്. ഓ എടാ പോടാ. ഇത് മൊത്തം ഊറ്റി എടുത്ത് ഇപ്പം പോയല്ലേ എടാ. ഓയിൽ ഫിൽറ്റർ വേണ്ട, ഓയിൽ ഫിൽറ്റർ അടുത്താണ് നേരം. ഓയിലിൻ്റെ അവസ്ഥ നോക്കി എൻ്റെ മോനെ. വണ്ടി മൊത്തം ചെളിയാട്ടോ. നമ്മുടെ ഓഫ്റോഡ് പോകുന്നതിൻ്റെ ഒരിതാണ്. പിന്നെ നമ്മളത് ഹഗ്ഗർ ഊരി കളഞ്ഞു കേട്ടോ. ഓ സുന്ദരനാണല്ലോ ക്യാമറയില്. സാരമില്ല. നിനക്ക് കൊറോണ ഉണ്ടോടാ നാടിനെ തന്നെ? എനിക്ക് കൊറോണ ഒന്നുമില്ല. എടാ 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 പോടാ. ഞാൻ ഇത് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ. ഇനിയിപ്പോൾ ഇത് വേറെ പരിപാടിയൊന്നുമില്ല. അത് മുറിക്കുക, പിന്നെ ഓയിൽ ഒഴിക്കുക. മാറിക്കേടാ. ഇതാട്ടോ നമ്മുടെ ഓയില്. അപ്പോൾ ഇവനാട്ടോ നമ്മുടെ ഓയിൽ പറഞ്ഞത് അഖില്. ഹായ് ഹായ് പറഞ്ഞാ. ഹായ് ഒന്നൂടെ. അമ്മോൻ ഷായ്മോൻ പണിയെടുക്കും വേഗമാട്ടെ. അപ്പോൾ നമ്മുടെ നമ്മുടെ താടി അവിടെ ഒളിച്ചിരിപ്പുണ്ട്. അപ്പം എന്തേ ഓയിൽ ഒഴിക്കുവാണ്. ഇതിൻ്റെ അകത്ത് കിട്ടുന്ന കൂപ്പൺ അടിച്ച് മാറ്റുന്ന നമ്മുടെ താടി 40 രൂപയുടെ കേട്ടോ. അങ്ങനെ എന്നാ പരിപാടി ഗൈസ്, അതുമായിട്ട് മുങ്ങി കേട്ടോ. എല്ലാം എങ്ങനെയാണോ? അയ്യോ അയ്യോ. അത് മൊത്തം സെറ്റാക്കി. ഇനിയിപ്പോൾ മുറിക്കാൻ മതി. അപ്പം ഗൈസ്, നിങ്ങൾ വിജയിനെ കുറിച്ച് ചോദിച്ചായിരുന്നു, വിജയ് എന്ത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഓണമൊക്കെ ആയിട്ട് കൈയൊക്കെ മുറിച്ച്. കൈ കാണിച്ചേടാ. കണ്ടോ, കൈയൊക്കെ മുറിച്ച് ഈ വിരലൊക്കെ ഒടിച്ചു വെച്ചേക്കും കേട്ടോ. ഇത് പിന്നെ ഇതൊക്കെ മുറിഞ്ഞിരിക്കുവാണ്. എന്നെ പറ്റിയതാടാ. ഒച്ചത്തെ പറ, ചെയിൻ ക്ലീൻ ചെയ്തതാണ്. ആ ശിവൻ പോയൊരു ചെയിന് മറ്റേ പവർ ഉണ്ടോയെന്ന് നോക്കിയതാ കേട്ടോ. കൈയുടെ അവസ്ഥ. ഇനിയിപ്പോൾ 1 മാസം 1.5 മാസം 2 മാസം വീട്ടിൽ തന്നെ ആയിരിക്കും. പക്ഷെ ഇവനിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കും കേട്ടോ. ഇപ്പോൾ ആ വണ്ടി ഓടിച്ചുകൊണ്ടാണ് വന്നത്. അതെ, വണ്ടി ഓടിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം എടുക്കും കേട്ടോ ഇവൻ ഇറങ്ങാനായിട്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇവനെ കാണാത്തത്. അപ്പം ഗൈസ്, നമ്മളിതേ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകുവാണ്. സമയം 4 മണിയായി. അപ്പോൾ ഇനിയിപ്പോൾ ആ സാധനം കൂടെ റീസെറ്റ് ചെയ്യണം. അത് വീട്ടിൽ പോയിട്ടെങ്ങാനും ചെയ്യാം. വീട്ടിലേക്കല്ല ഞാനിപ്പം പോകുന്നത്. ഞാനിപ്പം പോകുന്നത് ഇവിടെ ഉള്ളവർക്കറിയാം, കൂട്ടാറെന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ.
അപ്പം ഗൈസ് ഇനിയിപ്പോൾ നേരെ കൂട്ടാറ് പോകണം. അവിടെ എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അക്ഷയ സെൻറ്റർ വരെ പോകണം കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. വണ്ടി ഇപ്പം കുറച്ചുകൂടെ സ്മൂത്തായി കേട്ടോ. നല്ല രസമുണ്ട് ഓടിക്കാനായിട്ട്. ഭയങ്കര ഒരു എന്താ പറയുന്നത്, നല്ലൊരു സുഖമുണ്ട്. എന്നുവെച്ചാൽ വണ്ടി നേരത്തെ എന്ന് പറഞ്ഞൊരു എന്തോ ഒരു ഇതുപോലെ ആയിരുന്നു. ഇപ്പം പക്ഷേ അത്യാവശ്യം സ്മൂത്തായി, നൈസായിട്ടോ. ഇനിയിപ്പം വണ്ടിക്ക് അങ്ങനെ വേറെ പണികളൊന്നുമില്ല, ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. അതായത് ചെറുതായിട്ടൊന്ന് ടയർ മാറണം, അങ്ങനത്തെ കുറച്ച് സ്കീമുകളൊക്കെ ഉള്ളു കേട്ടോ. ഇപ്പം നമ്മൾ ബാലഗ്രാം എത്തി. ഇനിയിപ്പം വലിയ ദൂരമില്ലെന്ന് പറഞ്ഞാൽ ഇവിടുന്നൊരു ടോട്ടൽ ഒരു 6 കിലോമീറ്റർ അടുത്തെങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നേരെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ് അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മുടെ ഡെമോങ്കിട്ടൊക്കെ ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറഞ്ഞു. നോക്കട്ടെ കേട്ടോ, അവന്മാരെ ഒന്ന് തപ്പിയെടുക്കട്ടെ. ഇവിടെ കാണുമെന്നാണ് പറഞ്ഞത്. നോക്കട്ടെ. അതേ നിൽക്കുന്നു. എന്താണ് വാ വാ വാ. ഭയങ്കര പണിയാണല്ലോ. ഏത് സാധനം? ഹലോ, ഫൈൻ. എന്നാ വിശേഷം? സുഖമാണോ? കൊണ്ടോണയൊക്കെ കഴിഞ്ഞിട്ടെല്ലാം പോയോ? ഞാൻ ചുമ്മാ ഇറങ്ങിയതാ. പിന്നെ ചുമ്മാ ഇറങ്ങേണ്ട കാര്യമില്ലേ? തലേന്ന് വെറാ വെറുതെ എന്തിനാടാ? അഖിലിനെ കാണാനാ ഞാൻ വന്നേ. എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായി മാറി. എല്ലാ സാധനവും ഉണ്ട് വണ്ടി, ഒരു വിഷയമില്ല. എവിടെ വേണേലും പോവാം. പിന്നല്ല, ഇനിയിപ്പോൾ ടെയിൽ വെച്ചില്ലേലും വിഷയമാണ്. ടെയിൽ വെച്ചില്ലേലും വിഷയമാണ്. അതാ പറഞ്ഞ, ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ടയർ പൊട്ടി വഴി കിടക്കുമെന്ന് നോക്കിയാൽ മതി. അത് വെച്ചില്ല, അത് ഞാൻ ഊരി കളഞ്ഞു. അത് ഞാൻ ഇപ്പോഴാണ് ഊരി കളഞ്ഞ്. ഫ്ലാപ്പ് അത് കുഴപ്പമില്ല ആയിരിക്കും. അവനെന്നെ വരാത്ത, അവനെ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വരെ വന്നത്. ശിവനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കാൻ വഴി കുറവാണ്. പക്ഷെ നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത് ഒരു RS കൊണ്ട് അവസാനം വരുന്ന ടീമാണ് കേട്ടോ. അതെ, നമ്മുടെ അടുത്ത ടീമായിരുന്നു. വാ അടുത്ത് വാ. വീഡിയോ അത് കണ്ടില്ലേ? ചിരിച്ചേ അവൻ അതിൻ്റെ അകത്ത് കയറി മുങ്ങി കേട്ടോ. വാ അടുത്ത് വാ. നൈസിന് മാസ്ക് എടുക്കാനുള്ള പരിപാടിയാണ്. എടാ ഒന്ന് ചിരിച്ചിട്ട് പോടാ. കറക്കിയൊക്കെ എടുത്തോണ്ടാ കേട്ടോ പോകുന്നത്. ഇങ്ങോട്ട് നോക്കിക്കേ. എടാ നിന്നെ കാണാതെ പിള്ളേരൊക്കെ വിഷമിച്ചിരിക്കുമായിരുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ. ഇങ്ങോട്ട് നോക്കടാ. എടാ ഒന്ന് നോക്കടാ. ചായ വാങ്ങിച്ചു തരുമോ? ഇത്രയേ ഉള്ളൂ. ഓഫാകാം. വണ്ടി അങ്ങോട്ടൊന്ന് കയറ്റി വെക്കട്ടെ. എന്നാ വരുത്താനാ? അതിനെന്നാ, വണ്ടിക്ക് എല്ലാ സാധനവും ഉണ്ട്. നീ പോടാ. പാവം ചെറുക്കനെ. ടാറ്റാ. അപ്പോൾ അവന്മാരങ്ങോട്ട് പോയി കേട്ടോ. ഇവിടുന്ന് ചായയും കടിയൊക്കെ വാങ്ങിച്ച് തന്നിട്ടാണ് ടീം പോകുന്നത്. ടാറ്റ. നമുക്കും പോവാം. എനിക്കിനിയിപ്പം പോയിട്ട് കുറച്ചുകൂടെ പരിപാടിയുണ്ട്. നോക്കട്ടെ.
ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇരുട്ടായി. നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. പ്രത്യേകിച്ച് ഒന്നുമില്ലെന്നറിയാം. ഓമോ അപ്പോഴേക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും. ടിൽ ദെൻ ബൈ ബൈ.